രചന ശരത്, അവതരണം ഷാഹുൽ മലയിൽ, എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. കല്യാണത്തിന്റെ ആദ്യ നാളുകളിൽ നിന്ന് വിപരീതമായി താൻ അടുത്തു വരുമ്പോൾ തന്നെയൊന്നും ഇണ്ടാതെ മാറിപ്പോകുന്ന ശ്യാമിനെ രുദ്ര നിസ്സഹായി നോക്കി. ഇതിപ്പോ വർഷം രണ്ട് കഴിഞ്ഞിരിക്കുന്നു. പ്രണയത്തോടെ ശ്യാം അവളെയും തൊട്ടിട്ട് അദ്ദേഹത്തിന് വേണമെന്ന് തോന്നുന്ന സമയങ്ങളിൽ മാത്രം തന്റെ ശരീരത്തിൽ കാട്ടിക്കൂട്ടുന്ന പരാക്രമങ്ങൾക്കപ്പുറം സ്നേഹത്തിന്റെ ഒരു സ്പർശനം പോലും അവനിൽ നിന്ന് ഈ രണ്ടു വർഷങ്ങളിൽ അവൾക്ക് ലഭിച്ചില്ല. ആദ്യ പ്രസവത്തിന് ശേഷമാണ് ശ്യാമേട്ടനിൽ ഈ മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയത്. ശരീരത്തിൽ നിറഞ്ഞു തുളുമ്പിയിരുന്ന യുവത്വത്തിന്റെ മാതൃകത്വം നഷ്ടമായതുകൊണ്ടാണ് അവളെ അവന് വേണ്ടാതായതെന്ന് അവനൊരിക്കൽ അവളോട് തുറന്നു പറഞ്ഞ മുതൽ പലപ്പോഴും നിസ്സഹായായി കരഞ്ഞു തീർക്കാൻ മാത്രമേ അവൾക്ക് കഴിഞ്ഞുള്ളൂ. അല്ലെങ്കിൽ തന്നെ പ്രണയം ശരീരത്തോട് തോന്നേണ്ട വികാരമാണോ? സ്വയം ചോദിച്ച ആ ചോദ്യത്തിന് ഉത്തരമില്ലാതെ അന്നും അവളുടെ മനസ്സും തേങ്ങി. അന്ന് രാത്രിയും കട്ടിലിന്റെ ഓരം ചേർന്ന് ഉറങ്ങുന്ന ശ്യാമിനെ നോക്കി അവൾ ഉറങ്ങാതെ കിടന്നു. മനസ്സ് വല്ലാതെ നോവുന്നുണ്ടെങ്കിലും തന്റെ അരികിൽ ശാന്തമായി ഉറങ്ങുന്ന മകന്റെ മുഖം അവൾക്ക് ചെറിയൊരു ആശ്വാസമായി. അവന്റെ മുടിയിഴകൾ ചെറുതായി തഴുകിയ അവൾ ആ നെറുകയിൽ ഒരു മുത്തം നൽകി വീണ്ടും ചിന്തകളിലേക്ക് ആണ്ടു. കല്യാണത്തിന് മുമ്പ് പ്രണയിച്ചു നടന്ന ആ കാലം അവളുടെ മനസ്സിൽ നിറഞ്ഞു. തന്റെ ഒരു ചുംബനത്തിനായി എത്ര വട്ടം ശ്യാം തന്നോട് കെഞ്ചിയിരിക്കുന്നു. ചിലതൊക്കെ അങ്ങനെയാണ്, സ്വന്തമായി കഴിയുന്നവരെയെ മനുഷ്യന് പലതിനോടും ആവേശമുണ്ടാവൂ എന്ന് പറയുന്നത് എത്ര സത്യമാണല്ലേ. അങ്ങനെ അങ്ങനെ ഓരോന്നും ചിന്തിച്ച് എപ്പോഴോ അവൾ ഉറങ്ങിപ്പോയി. ഉറങ്ങാൻ ഒത്തിരി വൈകിയെങ്കിലും നേരം പുലരുന്നതിന് മുമ്പ് തന്നെ അവൾ എഴുന്നേറ്റു. ശ്യാമിന് കൊണ്ടുപോകാനുള്ള ഭക്ഷണവും മറ്റും ഒരുക്കി. എന്നാൽ ഓഫീസിലേക്ക് പോകുമ്പോൾ ഒരു പുഞ്ചിരി പോലും അവൾക്ക് സമ്മാനിക്കാൻ പതിവ് പോലെ അന്നും അവൻ മടിച്ചു. വാതിൽക്കൽ തന്നെ തന്നെ നോക്കിയിരിക്കുന്ന അവളെ ഒന്ന് തിരിഞ്ഞുപോലും നോക്കാതെ അവൻ ഓഫീസിലേക്ക് പോയി. കുറച്ചു കാലങ്ങളായി ഇതൊക്കെ ശീലമായതുകൊണ്ട് തന്നെ അവൾക്ക് വലിയ സങ്കടം തോന്നിയില്ല. അകത്തിന്ന് മോന്റെ കരച്ചിൽ കേട്ട അവൾ അവനടുത്തേക്ക് നടന്നു. അവൻ ഉണർന്ന് കട്ടിൽ തന്നെ കിടന്ന് കരയുകയാണ്. ഒരു പുഞ്ചിരിയോടെ അവനെ എടുത്ത് തോളിക്കെടുത്തി അവൾ വെളിയിലേക്ക് നടന്നു. അവൻ നെഞ്ചോട് ചേർന്ന് ഇങ്ങനെ കിടക്കുമ്പോൾ എന്തോ മനസ്സിന് വല്ലാത്തൊരു ആശ്വാസം പോലെ. അവനെ നെഞ്ചിൽ ചേർത്തങ്ങനെ നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് നെഞ്ചിലെന്തോ വേദന പോലെ അവൾക്ക് തോന്നിയത്. പതിയെ ആ വേദന കൂടിക്കൂടി വന്നതും മകനെ കട്ടിലേക്ക് തന്നെ തിരികെ കിടത്തി അവൾ നിലത്തേക്ക് ഊർന്നിരുന്നു. ഹൃദയഭാഗത്ത് ഉടലെടുത്ത ആ വേദനയിൽ അവളുടെ കണ്ണുകൾ പതിയെ അടഞ്ഞു. ചെവിയിൽ മകന്റെ കരച്ചിൽ ചെറുതായി മുഴങ്ങിക്കേട്ടു. രുദ്ര മോളെ, കണ്ണൂർക്ക് മോളെ. ശ്യാമിന്റെ ശബ്ദം കേട്ടവൾ പതിയെ കണ്ണുകൾ തുറക്കാൻ ഒരു ശ്രമം നടത്തി. കണ്ണുകൾക്ക് ചുറ്റും വല്ലാത്ത വേദന പോലെ. എങ്കിലും പാതി തുറന്ന മിഴികളിലൂടെ അവൾ കണ്ടു തനിക്കരികിൽ നിറകണ്ണുകളോട് നിൽക്കുന്ന ശ്യാം. പതിയെ അവളുടെ കണ്ണുകൾ വീണ്ടും അടഞ്ഞു. ആള് മയക്കത്തിലാണ്. മിസ്റ്റർ ശ്യാം, ഒന്ന് വരൂ, എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഡോക്ടറുടെ വാക്കുകൾ കേട്ടവൻ അവർക്ക് പുറകെ ആ മുറിയിലേക്ക് നടന്നു. ലുക്ക് മിസ്റ്റർ ശ്യാം, മൈനർ അറ്റാക്കാണ്, അതും ഈ പ്രായത്തിൽ. എന്തോ ഭാഗ്യം കൊണ്ടാണ് ജീവൻ തിരിച്ചു കിട്ടിയത്. ആവശ്യമില്ലാത്ത എന്തൊക്കെയോ സങ്കടങ്ങൾ ആ കുട്ടിയുടെ മനസ്സിലുണ്ട്. നിങ്ങളവളുടെ ഭർത്താവല്ലേ? നിങ്ങളോട് ആ കുട്ടിയൊന്നും പറഞ്ഞിട്ടില്ലേ? അവരുടെ ചോദ്യത്തിന് അവനില്ലെന്ന് തലയാട്ടി. നോക്കൂ ശ്യാം, ഇനി നിങ്ങൾ വളരെയേറെ സൂക്ഷിക്കണം. മനസ്സിന് വിഷമമുണ്ടാക്കുന്ന കാര്യങ്ങൾ ഇനിയും ഉണ്ടായാൽ ഒരിക്കൽ കൂടി ഇതുപോലെ രക്ഷപ്പെട്ടെന്ന് വരില്ല. ആ കുട്ടിയുടെ ജീവിതം നിങ്ങളുടെയൊക്കെ കയ്യിലാണ്. സ്നേഹം കൊണ്ട് മാറാത്തതായിട്ട് ഒന്നുമില്ലടോ. അയാൾ പുഞ്ചിരിയോടെ ശ്യാമിന്റെ കൈകളിൽ മുറുകെ പിടിച്ചു. ആ മുറിയിൽ നിന്നിറങ്ങി അവൾക്കരികിലേക്ക് നടക്കുമ്പോൾ അവന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. മോനെ, നീ ഒത്തിരി നേരായില്ലേ കുഞ്ഞിനെയും കൊണ്ട് ഇവിടെ നിൽക്കുന്നു. അവൾക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് ഡോക്ടർ പറഞ്ഞില്ലേ? നീ മോനെയും കൊണ്ട് വീട്ടിലേക്ക് ചെല്ലും. നീ ഒന്നും നേരെ ഉറങ്ങിയിട്ട് പോലുമില്ല. ഇവിടെ ഞങ്ങളൊക്കെ ഉണ്ടല്ലോ. പോകുന്നില്ലെന്ന് പലവട്ടം പറഞ്ഞെങ്കിലും അവളുടെ മുറിക്ക് പുറത്തായി നിന്നിരുന്ന തന്റെ അമ്മയുടെയും അവളുടെ അച്ഛനമ്മമാരുടെയും വാക്കുകളും നിർബന്ധവും കാരണം ഒടുവിൽ അവൻ മോനെയും കൂട്ടി വെളിയിലേക്ക് നടന്നു. ആ ആശുപത്രി മുറിയിൽ നിന്ന് തിരികെ വീട്ടിലേക്ക് ചെന്നു കയറുമ്പോൾ വല്ലാത്ത എന്തോ ഒരു അസ്വസ്ഥത അവന് തോന്നി. എന്തോ ഒന്ന് നഷ്ടമായ പോലെ ഒരു തോന്നൽ. തന്റെ വീട് മൊത്തത്തിൽ ഉറങ്ങിപ്പോയ പോലെ. അടുക്കളയിൽ നിന്ന് ഉയരുന്ന പാത്രങ്ങളുടെ ശബ്ദം അന്ന് അവന്റെ ചെവികളിൽ പതിഞ്ഞില്ല. ആ വീട് മുഴുവൻ ഓടി നടന്ന അവളുടെ കാലുകളിൽ ആ കൊലുസിന്റെ കിലുക്കമില്ലാതെ അവന് വല്ലാതെ വീർപ്പ് കൂട്ടുന്ന പോലെ തോന്നി. തന്റെ നെഞ്ചിൽ ചേർന്ന് ഉറങ്ങുന്ന മകനെ കട്ടിലേക്കെടുത്തി അവൻ അവിടെ ഇരുന്നു. കട്ടിലിന്റെ ഓരത്തായി കിടന്നിരുന്ന അവളുടെ നൈറ്റി അവൻ കൈകളിൽ എടുത്തു. അതിന് അവളുടെ ഗന്ധമാണ്, പ്രണയത്തിന്റെ ഗന്ധം. അവൾക്കല്ല, തനിക്കാണ് പ്രണയം നഷ്ടമായത്. പിടിച്ചുവാങ്ങി സ്വന്തമായി കഴിഞ്ഞപ്പോൾ ആ സൗന്ദര്യം ആവോളം ആസ്വദിച്ചു കഴിഞ്ഞപ്പോൾ ആ പ്രണയം താൻ മറന്നു. എന്റെ തെറ്റാണ്, എന്റെ മാത്രം തെറ്റ്. ആ വസ്ത്രം നെഞ്ചോട് ചേർത്ത് അവൻ കരഞ്ഞു. അവളുടെ വസ്ത്രം ആ കണ്ണീരാൽ കുതിർന്നു. പിന്നെയും രണ്ട് ദിനങ്ങൾ അവളുടെ അഭാവം അവനെ വല്ലാതെ തളർത്തി തുടങ്ങിയിരുന്നു. നഷ്ടമായിപ്പോയ പ്രണയം അവന്റെ ഹൃദയഭിത്തികളിൽ മുള്ളുപോലെ കുത്തിക്കയറുന്നു. അവളെ വേദനിപ്പിച്ച ഓരോ നിമിഷങ്ങളും ഓർമ്മയിൽ മിന്നി മറയുന്നു. ആരോടും പറയാനാവാതെ അവൻ ആ നാളുകളിൽ കരഞ്ഞുതീർത്ത കണ്ണുനീർ മുഴുവൻ അവളോടുള്ള പ്രായശ്ചിത്തമായിരുന്നു. മൂന്നാം നാൾ അവൾ വന്നു. പഴയതുപോലെ തന്നെ ആരോഗ്യവതിയായി. എന്നാൽ മനസ്സപ്പോഴും നോവുകയാണ്. അത് അവനും അറിഞ്ഞിരുന്നു. ആ നോവിന് മരുന്നായി ആ രാത്രി ശ്യാം അവളെ നെഞ്ചോട് ചേർത്ത് കിടത്തിയപ്പോൾ വിശ്വാസം വരാതെ അവളൊന്ന് പിടഞ്ഞു. എന്നാൽ ആ പിടച്ചിലിൽ അവൻ്റെ കൈകൾ ഒന്നുകൂടി അവളെ മുറുകെ പിടിച്ചു. താൻ സ്വപ്നം കാണുകയാണെന്നൊരു നിമിഷം അവൾക്ക് തോന്നി. എന്നാൽ
തൻ്റെ മുഖത്തേക്ക് ഇറ്റുകൊണ്ട ശ്യാമിൻ്റെ കണ്ണുനീർ അത് സ്വപ്നമല്ലെന്ന് അവൾക്ക് വെളിപ്പെടുത്തി. എന്നോട് ക്ഷമിക്കുമോളെ. നിറ കണ്ണുകളോടെ അവൾ നെഞ്ചോട് ചേർത്ത് അവനത് പറയുമ്പോൾ അവളൊന്ന് പുഞ്ചിരിച്ചു. എനിക്കൊരു അസുഖം വരേണ്ടി വന്നല്ലേ ഏട്ടാ, എൻ്റെ സ്നേഹം തിരിച്ചറിയാൻ. പുഞ്ചിരിയോട് അവളത് ചോദിക്കുമ്പോഴും ആ ചോദ്യത്തിന് പിന്നിൽ അവൾ ഒളിപ്പിച്ച കണ്ണുനീർ അവൻ കാണുന്നുണ്ടായിരുന്നു. ഇല്ല മോളെ, എൻ്റെ തെറ്റാണ്, എല്ലാം എൻ്റെ മാത്രം തെറ്റാണ്. നമ്മുടെ പ്രണയം അത് ഞാൻ മറന്നു. കേവലം മിത്യായി ശരീരത്തിലെ സൗന്ദര്യത്തെ ഒരു നിമിഷം ഞാൻ പ്രണയിച്ചു പോയി. ഇനി ഒരിക്കലും നിന്റെ കണ്ണുകൾ നിറയില്ല, ഈ കൈകൾ ഇനി ഒരിക്കലും നിന്നെ വിട്ടാകില്ല. അതും പറഞ്ഞ് അവനവളെ വീണ്ടും കെട്ടിപ്പിടിച്ച് നെഞ്ചോട് ചേർത്തു. അണപൊട്ടിയൊഴുകിയ കണ്ണീർച്ചാലിനപ്പുറം പുതിയൊരു നാളെയുടെ പ്രണയപുഷ്പങ്ങൾ ഇരുമിഴികളിലും പൂത്തു തുടങ്ങി. അല്ലെങ്കിലും നഷ്ടപ്പെട്ടു എന്ന് തോന്നുമ്പോഴാണല്ലോ ഇഷ്ടപ്പെട്ട പലതിനെയും നമ്മൾ കൂടുതൽ നെഞ്ചോട് ചേർക്കുന്നത് അല്ലേ.